വെൽക്കം ബാക്ക് ടു സിമ്പിൾ വർക്ക്. ഇന്ന് വന്നത് ലസാനിയൻ്റെ വീഡിയോ ആയിട്ടാണ്. നല്ല റിച്ച് ആയിട്ടുള്ള ഒരു ഇറ്റാലിയൻ ഡിഷാണ് ലസാനിയ. സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു ഡിഷാണ്. എങ്ങനെയാണെന്ന് നോക്കാം. ലസാനിയ ഉണ്ടാക്കാനായിട്ട് ബോൺലെസ് ചിക്കനാണ്. ഒരു കപ്പ് ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ടൊമാറ്റോ, രണ്ട് സവാള, രണ്ട് ക്യാപ്സിക്കം, പിന്നെ ചില്ലി ഫ്ലക്സ്. ഇത് റെഡിമെയ്ഡ് വാങ്ങിക്കാൻ കിട്ടും, പക്ഷേ റെഡിമെയ്ഡ് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് വറ്റൽമുളകൊന്ന് ജസ്റ്റ് ചൂടാക്കിയിട്ട് ക്രഷ് ചെയ്താൽ മതി. ഇനി ചിക്കനൊന്ന് അരച്ചെടുക്കണം. ചിക്കൻ അരച്ചിട്ടും ഉണ്ടാക്കാം, അല്ലാതെ നമ്മൾ ചിക്കൻ കീമ തയ്യാറാക്കും പോലെ ചിക്കനൊന്ന് പുഴുങ്ങി മിക്സ് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. ഞാനിപ്പോൾ അരച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ സ്റ്റഫ് റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ വെച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലോ ഒലിവ് ഓയിലോ തന്നെ യൂസ് ചെയ്യണം. ഇനി ഇതിലോട്ട് സവാള ഇട്ട് കൊടുക്കാം. സവാളയൊന്ന് ചൂടായാൽ നമ്മുടെ ചിക്കൻ ഇതിലോട്ട് ചേർക്കാം. ഇനി ഈ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്ന് ചിക്കൻ കുക്കായിക്കോളും. ഇനി ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി കട്ട് ചെയ്ത് വെച്ച ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് അല്ലെങ്കിൽ കെച്ചപ്പ് ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ചില്ലി ഫ്ലക്സ് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ പെപ്പർ പൗഡർ കൂടി ആഡ് ചെയ്യാം. ഇനി വേണ്ടത് ഒറിഗാനോ ആണ്. ഇറ്റാലിയൻ ഫ്ലേവർ നൽകുന്നത് ഒറിഗാനോയും ചില്ലി ഫ്ലക്സും ഒക്കെയാണ്. 1 ടീസ്പൂൺ ഒറിഗാനോ അതും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് 1 കാൽ കപ്പ് വെള്ളം. വെള്ളത്തിന് പകരം ചിക്കൻ സ്റ്റോക്കാണ് കൂടുതൽ ടേസ്റ്റി. ഞാൻ ചിക്കൻ സ്റ്റോക്ക് ഇല്ലാത്തത് കൊണ്ടാണ് വെള്ളം ചേർത്തത്. ചിക്കൻ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ചിക്കൻ സ്റ്റോക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച ക്യാപ്സിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ സ്റ്റഫ് റെഡിയായി. ഇനി നമുക്ക് വൈറ്റ് സോസ് റെഡിയാക്കി എടുക്കണം. അതിനുവേണ്ടി ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് 2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇനി 2 ടേബിൾ സ്പൂൺ മൈദ. മൈദയും കൂടി ചേർത്ത് മൈദ ഒന്ന് ജസ്റ്റ് ചൂടാക്കാം ലോ ഫ്ലെയിമിലിട്ടിട്ട്. ഇനി ഇതിലോട്ട് 2 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഇത്
നല്ലപോലെ തിളപ്പിക്കണം. അപ്പോൾ നല്ലപോലെ കുറുകി സോസിൻ്റെ ലെവലിൽ ആയി കിട്ടും. ചൂടായി തിളച്ച് കുറച്ച് കുറുകിയാൽ ഇതിലോട്ട് ഇനി പെപ്പർ പൗഡർ ആഡ് ചെയ്യാം. വൈറ്റ് പെപ്പറാണ് യൂസ് ചെയ്യേണ്ടത്. എൻ്റെ അടുത്ത് വൈറ്റ് പെപ്പർ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ബ്ലാക്ക് പെപ്പർ തന്നെ ചേർത്ത് കൊടുക്കുന്നതാണ്. ഇപ്പോൾ നമ്മുടെ സോസും റെഡി ആയിട്ടുണ്ട്. ഇത്രയും തിക്കിൽ ആയിരിക്കണം സോസ്. ഇനി നമുക്ക് ലസാനിയ സെറ്റ് ചെയ്യണം. അതിനുവേണ്ടി ഒരു ബേക്കിംഗ് ട്രയിൽ സൺഫ്ലവർ ഓയിൽ ഒന്ന് ഗ്രീസ് ചെയ്തിട്ടുണ്ട്. ഇനി അതിൽ ലസാനിയൻ്റെ ഫുൾ സെറ്റാക്കിയ ശേഷം ഒന്ന് ബേക്ക് ചെയ്തെടുക്കണം. അതിനുവേണ്ടിയാണ് ബേക്കിംഗ് ട്രൈ എടുത്തത്. ഇനി ബേക്കിംഗ് ട്രൈയിൽ ആദ്യം കുറച്ച് വൈറ്റ് സോസ് ഒഴിച്ചു കൊടുക്കാം. ഇനി ലസാനിയ ഷീറ്റോ ബ്രെഡോ വെച്ചിട്ടാണ് ലസാനിയ ഉണ്ടാക്കുക. ലസാനിയ ഷീറ്റ് എല്ലായിടത്തും ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. ഇല്ലെങ്കിൽ ബ്രെഡ് വെച്ചിട്ടും ചെയ്താൽ മതി. ഞാനിപ്പോൾ ബ്രെഡ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി ബ്രെഡിന് മുകളിൽ ചിക്കൻ സ്റ്റഫ് ചേർത്ത് കൊടുക്കുക, പകുതി ചേർത്ത് കൊടുക്കുക. ഇനി വീണ്ടും വൈറ്റ് സോസ് ചേർക്കാം. ഇനി വേണ്ടത് ചീസാണ്. ലസാനി ഉണ്ടാക്കുമ്പോൾ 2 കപ്പ് ചീസ് വേണം. മൊസറല്ല ചീസാണ് ഞാൻ എടുത്തത്. 1 കപ്പ് ചീസ് ഈ ടൈമിൽ ഇട്ട് കൊടുക്കാം. 1 കപ്പ് ചീസ് ലാസ്റ്റും ഇട്ട് കൊടുക്കണം. ചീസ് അധികമാകുന്ന അത്രയും ടേസ്റ്റിയും അധികമാവും. ഇനി വീണ്ടും ബ്രെഡ് വെച്ച് കൊടുക്കാം. ഇനി ആ ഗ്യാപ്പൊക്കെ ഒന്ന് ബ്രെഡ് പീസ് വെച്ച് ലെവൽ ചെയ്യാം. എന്നിട്ട് ബാക്കിയുള്ള ചിക്കൻ സ്റ്റഫ് കൂടി ഇതിന് മുകളിൽ ഇട്ട് കൊടുക്കാം. ഇനി ബാക്കിയുള്ള വൈറ്റ് സോസ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി 1 കപ്പ് ചീസ് ഇതിന് മുകളിൽ ഇട്ട് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ ചില്ലി ഫ്ലക്സ് കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ ഒറിഗാനോയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ലസാനിയ സെറ്റായിട്ടുണ്ട്. ഇനി ഇതൊന്ന് 20 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കണം 180 ഡിഗ്രിയിൽ. നല്ല ടേസ്റ്റിയാണ് ഈ ലസാനിയ.
എല്ലാവർക്കും ഇഷ്ടാവും. ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.